അപ്പോൾ ഞാനിവിടെ മാവ് ഇവിടെ നന്നായിട്ട് ഒന്ന് നനച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാകം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി അങ്ങ് ലൂസായി പോകരുത്, എന്നാൽ ഒത്തിരി അങ്ങ് ടൈറ്റായിട്ട് ഇരിക്കരുത്. നമ്മൾ ഗോതമ്പ് മാവിലുള്ള അടയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ ഗോതമ്പ് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു പാകത്തിന് വേണം ഇത് നനച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു 2 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾ നനയ്ക്കുമ്പോൾ കൈകൊണ്ട് നനച്ചാൽ മതി കേട്ടോ. ഞാനിതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഫോർക്ക് കൊണ്ട് കുഴച്ചെന്നേ ഉള്ളൂ. നല്ല അടി കൂട്ടി കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്കിനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമ്മളിത് പരത്തി എടുക്കുന്നതിന് മുന്നേ തന്നെ ഈ തേങ്ങയും ശർക്കരയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അതിലേക്ക് വേണ്ടി ഒരു പ്ലേറ്റ് എടുക്കുക. നമുക്ക് ഈ തേങ്ങ അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചുരണ്ടി വെച്ചേക്കുന്ന ശർക്കര ചേർക്കാം. ഇനി ഇത് രണ്ടും കൂടെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാനിതിവിടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ വാഴയിലേക്ക് കൂടെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നനച്ചെടുക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കുക. നമ്മൾ നനച്ചെടുത്ത് വെച്ച ഗോതമ്പ് മാവിൽ നിന്ന് 1 ഉരുള മാവ് എടുക്കുക. അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു കണക്കൊന്നുമില്ല കേട്ടോ. കൈ നനച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒട്ടി പിടിക്കത്തില്ല. ഇനി ജസ്റ്റ് കൈ നനച്ചതിന് ശേഷം നമുക്കൊന്ന് കൈ കൊണ്ടൊന്ന് പരത്തി കൊടുക്കാം. സാധാരണ നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോഴും ചെയ്യുന്ന രീതി തന്നെ ഇവിടെ. അപ്പോൾ ഞാനിതിവിടെ പരത്തി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടി വാഴയിൽ എടുക്കുമ്പോൾ നമ്മൾ വാട്ടിയെടുത്ത വാഴയിലൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. നല്ല പച്ച വാഴയില തന്നെ നമുക്ക് വേണം. ഈ വാഴയിലയിൽ ഇരുന്നാണ് ഇത് വെന്ത് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന തേങ്ങയുടെ ശർക്കരയുടെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ഏകദേശം ഒരു ഉരുള എടുക്കുക. ഇത് വെക്കുമ്പോൾ ഏതെങ്കിലും ഒരു വശത്ത് വെക്കുക, രണ്ട് വശത്തും കൂടെ പറ്റുന്ന രീതിയിൽ വെക്കരുത്. അതായത് ഈ വശത്തും കൂടെ ചേരുന്ന രീതിയിൽ വെക്കരുത്. നമുക്കിത് മടക്കി വെക്കാനുള്ളതാണ്. നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കുക. ഇനി ഇതിനൊന്ന് നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഫോൾഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇലയുടെ ഓപ്പോസിറ്റ് വേണം ഫോൾഡ് ചെയ്ത് കൊടുക്കാൻ. അതായത് ഇലയുടെ ഈ വരകളുണ്ടല്ലോ, ഇങ്ങോട്ടല്ലേ ഇരിക്കുന്നത്, ഇതിൻ്റെ ഓപ്പോസിറ്റ് വേണം മടക്കി കൊടുക്കാനായിട്ട്. മറ്റേ രീതിയിൽ നമ്മൾ മടക്കി കഴിഞ്ഞാൽ ഇല നമ്മൾ വാട്ടിയെടുക്കാത്തതുകൊണ്ട് ഇത് കീറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെന്ന് പറഞ്ഞ് പറയുന്നതന്നെ കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ ഞാനിവിടെ എല്ലാ വാഴയിലും ഇതുപോലെ ചെയ്തെടുക്കാൻ പോവുകയാണ്. പിന്നെ ഇത് ചുട്ടെടുക്കാൻ വേണ്ടി ഇതുപോലെ ഒരു ചട്ടി വേണം കേട്ടോ. ആ മൺകലം ഉണ്ടല്ലോ, അതിനകത്ത് വെച്ചിട്ടും ഈ ഒരു അട നമുക്ക് ചുട്ടെടുക്കാം.
അതും അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലാത്തവർക്ക് ഉരുളി ഉണ്ടാവുമല്ലോ, ഉരുളിക്കകത്ത് വെച്ചിട്ടും ഈ അട നമുക്ക് ചുട്ടെടുക്കാം. അതും അല്ലെങ്കിൽ ദോശക്കല്ലിൽ വെച്ചിട്ടും തയ്യാറാക്കാവുന്നതാണ്. ഇതിവിടെ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു മൺചട്ടിയാണിത്. ഇതിവിടെ ഇപ്പം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. എണ്ണയെ ഒന്നും തടവേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ഹീറ്റിൽ വെച്ചതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം. ഇനി ഒരു വശം ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കിതിൻ്റെ മറുവശം ഒന്ന് തിരിച്ചിടാം. ഒരു 7-8 മിനിറ്റ് ഒന്ന് ഒരു വശം കിടക്കണം. അത് കഴിഞ്ഞ് അതുപോലെ മറുവശത്തും ചെയ്ത് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒരു സൈഡ് ഒന്ന് വെന്തിട്ടുണ്ട്. അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും ഈ ഇലയൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വരും, അതുവരെ നല്ലൊരു മണവും വരും കേട്ടോ ആ വാഴയിലേക്ക് ഒന്ന് വാടുന്നതിൻ്റെ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ടെടുക്കാം. ഇത് തിരിച്ചിട്ടെടുക്കാൻ നമുക്ക് കൈകൊണ്ട് തന്നെ തിരിച്ചിടാവുന്നതാണ്. ഇതുപോലെ ഒന്ന് വെന്ത് വരണം. കുറച്ചിട്ട് വലിയ ചട്ടിയാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണമൊക്കെ ചുട്ടെടുക്കാം കേട്ടോ. ഇതാണ് ഉരുളിയും ദോശക്കല്ലൊക്കെ ആകുമ്പോൾ എന്തായാലും നമുക്ക് രണ്ടെണ്ണം വെച്ച് ഒരേ സമയത്ത് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇതിവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിലെ പയ്യെ ഒന്ന് നമുക്ക് ഇളക്കി നോക്കാം. ഇതിനൊക്കെ ഒന്ന് വിട്ടു വരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇതായിട്ടുണ്ടോന്ന്. ദാടി വശവും മൂത്തിട്ടുണ്ട്. നമുക്ക് പയ്യെ ഇതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ശർക്കരയൊക്കെ നന്നായിട്ട് വെന്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ്ടോ ഈ ഇലയിൽ തന്നെ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ കുറച്ച് സമയം ആ ചൂടോടുകൂടി. ഇപ്പോഴേ നല്ല റെഡിയായി വരത്തുള്ളൂ. ഇതുവരെ നമുക്ക് എല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ബാക്കിയും കൂടെ ഒന്ന് ചുട്ടെടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ നമുക്കിവിടെ ഒരു 13 ഓട്ടട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് തുറന്ന് കാണിക്കാം. ശർക്കരയൊക്കെ നന്നായിട്ട് ഒരു നല്ല ഒലിച്ചിരിപ്പുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഇലയട ഉണ്ടാക്കി കഴിക്കുന്ന കണക്കല്ല ഈ ഓട്ടട കഴിക്കാൻ. അതും ഗോതമ്പും കുണ്ടി ആകുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. ഇതിൽ നിങ്ങൾക്ക് പഴം വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഇനിയിപ്പോൾ ശർക്കരയും വേണ്ട എന്നുള്ളവർക്ക് തേങ്ങയും പഴവും കൂടെ വെച്ച് അങ്ങനെയും ചുട്ടെടുക്കാം. വളരെ ഹെൽത്തിയും കൂടെയാണ്. നമുക്ക് നെയ്യ് എണ്ണ അതൊന്നും ചേർക്കേണ്ട. വളരെ ചുരുങ്ങിയ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വിഭവ പലഹാരമാണിത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഗോതമ്പിന് പോലെ നമുക്ക് അരിമാവ് വറുത്ത അരിമാവ് കൊണ്ടും ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. പക്ഷേ അതിനെക്കാട്ടിയും ടേസ്റ്റ് ഗോതമ്പാവ് കൊണ്ട് തയ്യാറാക്കുമ്പോഴാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിലൊരു ചാനൽ ആദ്യമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. നമുക്ക് മറ്റൊരു റെസിപ്പി കാണാം. ബൈ.